ശരി, നമ്മുടെ കേരളത്തിൽ പുല്ലാനി മൂർക്കൻ, കൈത മൂർക്കൻ, കരിമൂർക്കൻ അല്ലെങ്കിൽ എട്ടടി മൂർക്കൻ അങ്ങനത്തെ പാമ്പുകളൊന്നുമില്ല. ആൾക്കാര് കാണാമെന്ന് ഒരു ഇഷ്ടിക എടുത്തരും. അല്ല, ഒരു ഇഷ്ടികയാണെന്നുള്ളത്. ആ, ഫുള്ളായിട്ടുള്ളതില്ലേ. അപ്പൊ സ്നേഹമാനിയങ്ങന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂര് പാലക്കലാണ്. അപ്പൊ പാലക്കൽ ഇവിടെ ഈ സെയിം വലയിലാണോ കഴിഞ്ഞ എത്ര ദിവസം, എത്ര നാൾ മുന്നേ? ആ, ഒരു മാസത്തിന് മുന്നേ ഇവിടെ വലയിൽ പാമ്പ് കുടുങ്ങി. അന്ന് മൂർഖനായിരുന്നു. അന്ന് സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു റെസ്ക്യൂ വളണ്ടിയറാണ് വന്ന് റെസ്ക്യൂ ചെയ്തത്. പിന്നെ പുള്ളി സ്ഥലത്തില്ലാന്ന് തോന്നുന്നു, വിളിച്ചിട്ട് ഫോൺ എടുത്തില്ല. അപ്പോൾ ഇന്നിപ്പോൾ ആ സെയിം സ്പോട്ടിൽ തന്നെ വീണ്ടും അടുത്തൊരു മൂർഖൻ പാമ്പ് കൂടെ വലയിൽ കുടുങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തന്നെ റെസ്ക്യൂ ചെയ്യാനുള്ള ശ്രമമാണ്. അപ്പോൾ നമ്മൾ പലപ്പോഴും പറയാറുണ്ട് ഇത്തരത്തിലുള്ള വലകൾ നമ്മളിങ്ങനെ ഇടുന്നതിൽ ഇതുപോലെയുള്ള ജീവികൾ വന്ന് പെടും. അപ്പോൾ ഈ വലകൾ പരമാവധി ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇവിടെ ഇതിപ്പോൾ പുതിയ വല വേറെ വാങ്ങിച്ചിട്ടാണോ ഈ പുതിയത്? ആ, ഈ വല പിന്നെയും വലിയ കുഴപ്പമില്ല. കാരണം വെച്ചാൽ അത്യാവശ്യം കണ്ണിയെല്ലാം കുറവുള്ള വലകളാണ്. അപ്പോൾ അതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ പാമ്പുകളൊന്നും വന്ന് പെടാനുള്ള സാധ്യത ഇല്ല. അപ്പോൾ എന്തായാലും ചെറിയൊരു കഞ്ചസ്റ്റഡ് ആയിട്ടുള്ള ഏരിയ ആണ് ഇവിടെ. വാഴയുടെ വാഴയുടെ സൈഡിൽ മീനെ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള വലയുടെ ഇതിലാണ് കുടുങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇനി അധികം വഹിക്കേണ്ട, എത്രയും പെട്ടെന്ന് തന്നെ റെസ്ക്യൂയിലേക്ക് കിടക്കാം. അപ്പോൾ പുല്ലാനി മൂർക്കൻ എന്നെല്ലാവരും പറയണം. അത് പൊതുവേ നമ്മുടെ നാട്ടിൽ പറയുന്നതാണ് പുല്ലാനി മൂർക്കൻ, കൈത മൂർക്കൻ, കരിമൂർക്കൻ. ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ കൂടെ ഞാൻ പറഞ്ഞിരുന്നു. അങ്ങനെ പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ പുല്ലാനി മൂർക്കൻ, കൈത മൂർക്കൻ, കരിമൂർക്കൻ അല്ലെങ്കിൽ എട്ടടി മൂർക്കൻ അങ്ങനത്തെ പാമ്പുകളൊന്നുമില്ല. നമ്മുടെ നാട്ടിലെ ഒരൊറ്റ ഇനം മൂർക്കനേ ഉള്ളൂ. സ്പെക്ടക്കിൾഡ് കോബ്ര എന്നറിയപ്പെടുന്ന നാജ എന്ന ശാസ്ത്രനാമമുള്ള നമ്മുടെ നാട്ടിൽ കാണുന്ന സാധാരണ മൂർക്കൻ. നമ്മുടെ കേരളത്തിനോട് പുറത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ വേറെ ഈ നമ്മുടെ ഈ സ്പെക്ടക്കിൾ, അതായത് മൂർക്കൻ്റെ പുറകിലുള്ള ആ ഒരു കന്നഡ രൂപം ആണ് നമ്മളിതിനെ സ്പെക്ടക്കിൾഡ് കോബ്ര എന്ന് പറയണേ. നോർത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ മോണോക്കിൾഡ് കോബ്ര എന്ന് പറഞ്ഞിട്ട് ഒറ്റ വളയം മാത്രമുള്ള ഒരു മൂർക്കനെയും കൂടെ നമുക്ക് കാണാം. അപ്പോൾ എന്തായാലും ഞാൻ എന്തായാലും റെസ്ക്യൂയിലേക്ക് എടുക്കാം കേട്ടോ. ഈ വല നമുക്ക് എടുക്കാൻ പറ്റുമോ? ആ, ഓ, ഇത് വാലും തലയൊക്കെ കൊടുങ്ങിയിട്ടുണ്ട്. നല്ല പാമ്പോലോ? നല്ല പാമ്പാണ്. ആ ബാഗ് എങ്ങനെ എടുത്തരോ? ഏ, അപൂർവം ഒന്നുമില്ല. ഇത് നമ്മുടെ ഏ തൃശ്ശൂർ ടൗണിൽ നിന്ന് കിട്ടിയാണ്, ഇഷ്ടം പോലെ ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്നത്. ഓക്കണ്ടോ?
എന്തോ പൊട്ടിണ്ടല്ലേ, ചെറിയ മുറിവുണ്ട്. നമ്മളിനി എന്ത് ചെയ്യാ? അവിടെ വിടാജി? ആ നമ്മൾ കാട്ടിൽ വിടും. ഈ ഒരു മുറിവ് മാത്രമേ ഉള്ളൂ. അയ്യോ ഏത് ഈ ഹോട്ടലുള്ളിൽ കയറണ? അതെന്ന് വെച്ചാലേ, ഇവര് സാധാരണ മാളത്തിലല്ലേ ജീവിക്ക. അപ്പൊ ഇങ്ങനൊരു ഹോള് കണ്ടെങ്കിൽ പെട്ടെന്ന് വിളി കേടും ഇരുട്ടല്ലേ. തൊടാ അപ്പൊ ചെറിയൊരു മുറിവ് കാണുന്നുണ്ട്. അത് വലിയ കുഴപ്പമില്ല, ആ ഒരു സ്കിന്നിന്റെ ഒരു ഒളിച്ച തന്നെ ഹീലായിക്കോളുന്നാണ് നമുക്ക് കാണുമ്പോ മനസ്സിലാവണേ. അപ്പൊ എന്തായാലും സേഫ് ആയിട്ട് റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ ചെറിയ വീഡിയോ ഞാൻ അവിടെ വാങ്ങിയിട്ട് ചെയ്യണം. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. മിസ് ബി ജോജു സൈനിങ്.